ഹബീബീസ് ഇന്നെന്തല്ല രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങിയാണ്. ഇവിടെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഇവിടെ മഞ്ഞില്ലേ ഇവിടെ എപ്പോഴും കാണുമ്പോൾ, പിന്നെ നാട്ടിലത്തെ പോലെ തന്നെ പച്ചപ്പും ഹരിതാപമായിട്ടാണ് എന്നുള്ളത്. ആ മഞ്ഞ് ഞാനൊന്ന് കാണിച്ചു തരാം. ജോലിക്ക് പോകാൻ പറ്റുമോ ഇല്ലെന്ന് അറിയില്ല. എനിക്ക് 1 മണിക്കൂർ യാത്ര ഉണ്ട്. ബസ്സും സബ്വേയൊക്കെയാണ്. ബസ് എന്തായാലും ഓടുന്നില്ല. ഇവിടുന്ന് സബ്വേക്ക് നടക്കാൻ 10 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഞാൻ നടക്കാൻ പോവാണ്. പുറത്ത് സീനെ ഞാൻ കാണിച്ചു തരാം. ചെറുതല്ലേ എൻ്റെ സീനെന്ന് പറഞ്ഞ സീൻ മുതലാളി. എനിക്കൊന്ന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല ഗൈസ്. ഇതുണ്ടോ ഇത്രയും സ്നോ ഞാൻ ഇവിടെ 4 വർഷം നിന്നിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മുട്ടിന് സ്നോയാണ്. ടൊറന്റോയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല പറഞ്ഞു. ഫൺ ഫാക്ടറീസ് സാറ്റർഡേ സൺഡേ ഓഫായിരുന്നു. 2 ദിവസം ഓഫ് കഴിഞ്ഞ് മൺഡേ വർക്കിന് പോകാൻ ഈ അവസ്ഥ. തുറക്കൂ സീസേ, തുറക്കടാ. ഇത് കണ്ടോ എൻ്റെ കൈയാണ്. എനിക്ക് മടക്കണം എന്നുണ്ട്, പക്ഷെ മടക്കാൻ പറ്റുന്നില്ല. ഞാൻ ഗ്ലൗ എടുത്തില്ല വീഡിയോ എടുക്കാൻ വേണ്ടി ഗ്ലൗ ഒന്നും ഇടാതെ വീഡിയോ എടുത്ത് ഈ കൈ മടക്കാൻ പറ്റുന്നില്ല. -4 ഉള്ളൂ ടെമ്പറേച്ചർ. വലിയ ഭയങ്കരമായിട്ട് അടിക്ക് പോയിട്ടില്ല. പക്ഷേ അയ്യോ സീന്. മാനേജറിനെ വിളിച്ചൊന്ന് വരില്ല എന്ന് പറഞ്ഞ് എന്താ ആവുമെന്നറിയില്ല. ഞാൻ എന്തായാലും ഒന്ന് എത്താൻ പറ്റില്ല. കാരണം ഊബർ ഓടുന്നില്ല, ബസ്സില്ല, ട്രെയിനില്ല, എന്തിനും ഊബർ പോലും ഇല്ല. കാറ് പോലും സ്റ്റക്ക്. ഒരു ഓഫ് ഡേ കിട്ടി. ഹാപ്പി ഹോളിഡേയ്സ്. ഓ ബസ് വീണ്ടും സ്റ്റക്കായിട്ടോ. This is khichdi. Chef. No chef. Let's go, guys. I told you, right? അമ്മേ ഈ ഒരു കാറ് രാവിലെ 7 മണി തൊട്ട് 10 മണിയാവാറ്. ഈ ബസ് അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. How they gonna take the car? Oh shit. നോണാറില്ലടാ. ഭാഷ നായ പോകുന്ന വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ പുള്ളിക്കാർക്ക് ഇഷ്ടമായില്ല വിചാരിച്ചിട്ട് ചിരിച്ചാ കണ്ട് അതിന് നോക്കിയിട്ടാണ്. എന്താ എൻ്റെ നാട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞു കാനഡയിലേക്ക് വരണ്ട. എനിക്കൊന്നും നടക്കാൻ പറ്റും. ബസ്സും ഇതൊന്നും ഉണ്ടാവില്ല, പക്ഷെ നടക്കാൻ പറ്റും. ഞങ്ങൾക്ക് ഇവിടെ നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. ചേട്ടൻ വൈകി വന്നിട്ട് രാവിലെ തുടങ്ങിയ പണിയാവുന്നുണ്ട്. പണിയാവുന്നുണ്ട്. ആ എനിക്ക് അപ്ലൈ തോന്നി. എടാ ഓഫ് എടുക്ക്. കഠിനമായ വയറുവേദന മൂലം വരാൻ പറ്റില്ല. തൊഴിലിനോട് ആത്മാർത്ഥത വരണ്ട. 10 മിനിറ്റ് നടക്കാനുള്ള എനിക്ക് ജോലിക്ക് പോകാൻ. എനിക്ക് 1.5 മണിക്കൂർ യാത്ര ചെയ്യണം. എന്നാ ഇങ്ങോട്ട് ആക്ക്. എടാ ചങ്ങായി ഓഫ് എടുത്ത് ഇങ്ങനെ ആലോചിക്ക്. നല്ല പൂ പോലത്തെ ബിരിയാണി, ആ ബിരിയാണിയും ഇറച്ചി വരട്ടിയതും അത് രണ്ടുകൂടി കഴിച്ചിട്ട് ഈ മഞ്ഞ് നോക്കി നിന്നിട്ട് ഒരു ചിരിയുണ്ട്. ഞാൻ വിളിക്കൂല. 4 വർഷമായിട്ട് ഞാനിവിടെ ഉണ്ട്. ഇങ്ങനെ ഒരു സ്നോ സ്റ്റോം ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. ഇന്ന് പോണത് എന്തുകൊണ്ടും ഡേഞ്ചറാണ്. ചേട്ടാ ഞാൻ പറയണം, എനിക്ക് എന്തോ ഒരു 6th സെൻസ് വർക്ക് ആവുന്നുണ്ട്. കരുനാക്കല്ല 6th സെൻസ്. നമുക്കല്ല ബിരിയാണിയൊക്കെ തിന്ന് വീട്ടിലിരിക്കടാ. എന്താടാ എനിക്കെന്തായാലും ജോലിക്ക് പോകാൻ പറ്റില്ല. ഇവിടെ ഓഫ് എടുക്ക്. രാവിലെ തന്നെ എന്നെ വീട്ടിട്ടാലോ? ഓഫാണെങ്കിൽ എങ്ങനെയുണ്ട്?
Ice, man. Oh no. Ice. No. It's okay. You okay? Headset. ഇതെന്താ മഞ്ഞു മനുഷ്യനോ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഉഷയ്യ? സിക്സ് സെൻസ് എനിക്ക് തന്നെ പണി. ഇതെന്തോടാ? You okay? I'm okay. I'm strong. You're strong. I'm good, okay? Okay. ഇന്ന് റൂമിലിരുന്ന് നല്ല ബിരിയാണി ഒക്കെ കഴിച്ച് അറിയണോ? It's okay. Where is my phone? എടാ ജോലിക്ക് പോണ്ടറാ. എടാ ജോലിക്ക് പോണ്ടറാ. You still want to go to work? Yeah, man, the work should go on. Oh, the show must go on. Okay, all the best. Take care, okay? Take care. Ora. Oh shit. Now you cannot go. Shit. 1 2 3 4 Yeah, bro, let's go to the park. We'll see. Come on, man. I know it's not easy, but it will be fun. Come. It's only one day, man. It's okay. Crazy. എനിക്ക് ഭ്രാന്താ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഭ്രാന്തുണ്ടെങ്കിലേ രസമുള്ളൂ. ഈ ഒരു താകരത്തും ഇത് കയറിയാലേ. ഞാൻ ഓട്ടം സീസണിൽ ഒരു ഫാള് ആയ സമയത്ത് ഒരു വീഡിയോ എടുത്തിരുന്നു. അതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്. അവരുടെ ആരും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. ഭ്രാന്തന്മാർ ഇന്ന പോലെ പറയുന്നുണ്ടോ? ഇതാണ് സെയിം പ്ലേസ്. ഞാൻ പറഞ്ഞതനുസരിച്ച് ഇവിടെ ഭയങ്കര വൈബാന്ന് കേട്ടപ്പോൾ അങ്ങോട്ട് വന്നതാണ്. ജോബ്ര വന്നേക്കാണ്. ഇവിടെ മഞ്ഞു മനുഷ്യ. എനിക്കൊരു ക്യൂരിയോസിറ്റി കുറച്ച് കൂടുതലറിഞ്ഞില്ലേ? നീ തിരിച്ചു പോകണ്ട ആലോചിച്ച് നോക്കി. ഇങ്ങോട്ട് എത്തിയെന്നേ കുഴപ്പമില്ല, അങ്ങോട്ട് തിരിച്ചു പോകാനാണ്. ഗ്ലവ് ഒന്നേ ഉള്ളൂ, ഒരു ഗ്ലവേ ഉള്ളൂ, ഒന്നുമില്ല. വീട്ടിലുണ്ടാകുന്ന മണ്ടൻ അഡ്വഞ്ചറസ് ആയിട്ട് ഇറങ്ങിയതല്ല. -4 പറഞ്ഞിട്ട് ഇന്നലെ ഇറങ്ങി നടക്കാൻ -35. -35 ഒന്നല്ലേ? 31 കണ്ടേ രാത്രിയോ? അപ്പൊ നിങ്ങക്ക് പിരാന്ത, എന്നെക്കാളും പിരാന്ത. നൊരയും പോലെയൊക്കെ വരുന്നത്. അതെ നാവ് വന്നിട്ട് ഇങ്ങോട്ട് ആക്കി തലേ വീട്ടിട്ട് അതേ കേൾക്കണമെന്നും പറയണേ. നിനക്ക് ഭ്രാന്താടാ. ഈ മഞ്ഞത്ത് ഇത്രയും മുട്ടറ്റൻ സ്നോയില് കാട്ടിലേക്ക് ഇറങ്ങി പോന്നിക്കണേ. എന്റെ വാക്കും കേട്ട് വന്ന നിങ്ങൾ അതിനും വലിയ മണ്ടൻ. ഏത് വഴിക്ക് താഴോട്ട് കൊണ്ടിരുന്നേ? താഴോട്ട് പോണാ? എന്റെ കൈ എനിക്കിത് അറിയാൻ പറ്റില്ല.
സോ ഗായ്സ് നമ്മൾ തിരിച്ചു പോവാണ്. ഇനി ഇവിടെ നിന്ന് കാര്യമില്ല. ഏകദേശം തീരുമാനമായി. കഴിഞ്ഞും കാലത്ത് തീരുമാനമായി. ഞാനാണോ നീയാണോ പോണെന്ന് പറഞ്ഞ് പിടിച്ചടിക്കാൻ പോയ സാധനം കൊള്ളാം. കൈയാണോ? ഞാൻ തന്നോ? അന്നേരം ഞാൻ വീഴില്ലേ? കൈ കൊണ്ട് ഞാൻ പൊങ്ങട്ടെ. പൊന്താൻ പറ്റുന്നില്ല. നിക്ക്, ഞാൻ ആദ്യം ചവിട്ടി ഓർക്കിട്ടെ. താനെന്താ ഡാൻസ് കളിക്കണ? ബട്ടർഫ്ലൈ ചെയ്യാൻ കുറെ കാലത്ത് ആകില്ല. ആദ്യം മലന്ന് വീഴണം, ഇനി ബട്ടർഫ്ലൈ. ആ പോട്ടെ, കാലനം കട്ടെ. കാലനങ്ങ കട്ടിക്ക് എന്റെ പറ്റങ്ങൾ കൊണ്ടോട്ടോ. എടാ കൈ പോരാ, ചെയ്യ് സ്പീഡില്ല. മഞ്ഞ അതിന് പിടിക്കടാ. ഇത് എങ്ങനെ അടുപ്പത്തുണ്ടേ വെക്കല്ലേ? എടാ മുക്കിന് ചോര പേടിച്ചില്ലേ? ഇതൊക്കെ രസമല്ല. പക്ഷേ അടുത്ത വീഡിയോ നമുക്ക് ഇപ്പൊ കിട്ടും ഗൈസ്. ആ ലാസ്റ്റിൽ ഒന്നുകൂടി വീണാൽ നന്നായിരിക്കും. വണ്ടി വന്നിടൂ, താഴെ കൂടെ പോവല്ലേ. വണ്ടികൾക്കൊന്നും കൺട്രോൾ ഉണ്ടാവില്ല. ഇനി ഇങ്ങോട്ട് പോണേ, വന്ന് കയറി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. അടിപൊളി ഡ്രസ്സ് കൊണ്ടാണ്. ഇത് റണ്ണിങ് ആയിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ, കാണാം. അതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. റൂമിൽ കയറാൻ പോണേ. എന്താ പറയാ, ഒരു കിടിലൻ എക്സ്പീരിയൻസ്, ഒരു കിടുക്കാച്ചി എക്സ്പീരിയൻസ് തന്നെ പറയാം. ഓഫാണെങ്കിലും ആ ദിവസം വെറുതെ ഇരുന്നില്ല, ഒരു വ്ളോഗ് ചെയ്ത്. അപ്പം ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ട് ഇനിയും കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Till then, this is Yaaya.